എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഓൺലൈൻ ട്രാവൽ ടെക്കിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര വലിയ സംഭവമൊന്നുമല്ല. എല്ലാവരും വീടുകളിൽ ഉപയോഗിക്കുന്ന ഇഞ്ച എന്ന് പറഞ്ഞ സംഭവം അറിയാമല്ലോ. അന്നേരം കടകളിൽ പോയി ഇഞ്ച വാങ്ങി കുളിക്കാറുണ്ട് ചിലവരൊക്കെ. എല്ലാവരും ഇല്ല. കൊച്ചു പിള്ളേരെ കുളിക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇഞ്ച. കുളിപ്പിച്ചിട്ടുണ്ടോടി? എന്നെയും കുളിപ്പിച്ചിട്ടുള്ള, ഇവനെയും കുളിപ്പിച്ചിട്ടുള്ള. പക്ഷേ എനിക്കിട്ട് സൈഡ് വഴി താങ്ങുക. അതുപോലെ അന്നേരം നമ്മൾ മാട്ടറിൽ നിന്ന് മാറിപ്പോയി. അന്നേരം ഇഞ്ച എങ്ങനെ ഉണ്ടാക്കുന്ന അറിയണ്ടേ. അന്നേരം നമ്മൾ ഇഞ്ച ഓൾറെഡി കടയിൽ പോയി വാങ്ങി. എത്ര രൂപ വില വരുന്നത്? 40 രൂപ. 150 ഗ്രാമിന് 40 രൂപയാണ് ഇഞ്ചയുടെ വില. അങ്ങനെ വില വേണ്ടല്ലോ. അന്നേരം 150 ഗ്രാമിന് 40 രൂപ ഇഞ്ച പാക്കറ്റ് കിട്ടുന്നുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ആർക്കെല്ലാം അറിയാം, ആരും നോക്കാറില്ല, കാണാറില്ല. അന്നേരം ഇന്നത്തെ യാത്ര പോകുന്നത് ഇഞ്ച ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും ഇഞ്ച എങ്ങനെയാണെന്നും ഇത് ഉപയോഗിക്കുന്നത്, ഇഞ്ച എന്ന സംഭവമായി വരുന്നത്, പാക്കറ്റിലായി വരുന്നത് എങ്ങനെയൊക്കെയാണെന്നും ഉള്ള കാഴ്ചയിലോട്ടാണ്. അന്നേരം ആ വീഡിയോയിലോട്ട് പോകല്ലേ? പോയേക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ തന്നെ അങ്ങാടി കടയിലെത്തിയിരിക്കുന്നു. നമുക്ക് ഇഞ്ച ഒന്ന് ആവശ്യമുണ്ട്. നമുക്കൊന്ന് കയറി ചോദിക്കാം അതിൻ്റെ വില എത്ര, കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കിയേക്കാം. വാ. ചേട്ടാ ഇഞ്ച ഉണ്ടോ? പിന്നെ തീർച്ചയായിട്ടും ഇഞ്ച ഒരു പാക്കറ്റ് എങ്ങനെയാ? ഒരു പാക്കറ്റ് 40 രൂപ. 40 രൂപ ഒരു പാക്കറ്റോ? അപ്പോൾ നമുക്കൊരു വീട്ടിലെ ആവശ്യത്തിന് ഇഞ്ച വേണമായിരുന്നു. വേണ്ട, ഇഞ്ച വാങ്ങിച്ചു. ഒരു പാക്കറ്റ് 150 ഗ്രാമുണ്ട്, 40 രൂപ. അപ്പോൾ ഇതാണ് നമ്മൾ ഇഞ്ച. ഇത് കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. വേറെ ഒന്നുമല്ല, വടശ്ശേരിക്കര ഉള്ള സ്ഥലത്താണ്. പോകുന്ന യാത്രയുടെ ഇടയ്ക്കാണ്. നമ്മുടെ ഈ അങ്ങാടിക്കടയാണ്. അങ്ങാടിക്കട നടത്തുന്ന നമ്മുടെ സ്വന്തം ഒരു ചേട്ടനുണ്ട്. വേണ്ട, ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു? ഉണ്ണി. ഉണ്ണി എന്ന് പറഞ്ഞ ചേട്ടനാണ്. അവിടെ നിന്നാണ് നമ്മൾ ഇഞ്ച വാങ്ങിച്ചത്. എന്താ നീളം കാണും? ഇത്ര നീളം കാണും. ഇത്ര നീളം കാണുമെന്നാണ് പറയുന്നത്. നമുക്ക് ഈ ഇഞ്ച ഇനി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണ്ടേ. അവിടോട്ട് പോവാം. ആ കാഴ്ചയല്ലേ നല്ലത്. അതല്ലേ വ്യത്യസ്തമായ കാഴ്ചകൾ കാണണം, അത് കാണണം. അങ്ങാടിക്കടകളെല്ലാം പോയാൽ കിട്ടുന്ന സാധനമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്ന ആർക്കും അറിയത്തില്ല. അതിന് ആദിവാസികളാണ് ഈ ഇഞ്ച ഇടിച്ച് ഈ പരുവാക്കി പാക്കറ്റ് ചെയ്ത് പുറത്ത് മാർക്കറ്റ് ചെയ്യുന്നത്. നമുക്ക് അവരുടെ അടുത്ത് പോവാം. ഇഞ്ചി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാഴ്ച അടിപൊളിയായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. പോയേക്കാം. നമ്മൾ വേണ്ട ഇഞ്ച ചതയ്ക്കുന്ന കാഴ്ചകളിൽ പോയി കാണാം. അത്യാവശ്യം നല്ല രീതിയിൽ ഇഞ്ച ഇവിടെ റോഡിലൊക്കെ റോഡിലൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ അറിയുന്നതാണ്. നമ്മുടെ പുറയിലൊക്കെ ഇഞ്ച കിടക്കുന്നുണ്ട് റോഡിൽ ഉണങ്ങായിട്ടേക്കുക. ഇത് മാത്രമല്ല, അതുകൊണ്ട് ഇവിടെ കുറച്ച് ഇട്ടിട്ടുണ്ട് ഇഞ്ച. നമുക്കത് നോക്കിയേക്കാം. കണ്ടോ, ഇതാണ് ഇഞ്ച. ഇത് മരത്തിൻ്റെ തൊലിയാണ്, ഇടിച്ചിങ്ങനെ ആക്കുന്നതാണ്. ഇത് കുറച്ച് പാടുപെട്ട് തന്നെയാണ് ഇങ്ങനെ ഇടിച്ച് ഈ പരുവാക്കി. ഇത് ഉണങ്ങായിട്ടേക്കുവാണ്. അത് നമ്മുടെ ഇവിടെ ഒരു ചേട്ടനും ഒരു ചേച്ചി ഇട്ടിരുന്ന് ഇത് ചെയ്യുന്ന കാണാം. നമുക്കൊന്ന് നോക്കിയേക്കാം. അപ്പോൾ ഏതാണ്ട് ഇവർ ഇഞ്ച ചതച്ചെടുക്കുന്നതാണ്. ഇത് ഇങ്ങനെ നമ്മുടെ ഇവിടെ മൂഴി എന്നിടത്ത് ആദിവാസി ഊരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ താമസിക്കുന്ന ആൾക്കാരാണ് ഇവർ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ നാട്ടിലുള്ളവർക്കൊന്നും അറിയത്തില്ല. ഇത് ഇഞ്ചമരമാണ്. ഇഞ്ചമരം എന്ന് പറഞ്ഞാൽ ഇതൊരു വള്ളിയാണ്, പടർന്ന് കിടക്കുന്ന ഒരു വള്ളിയാണ്. അപ്പോൾ അതേന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ ഇടിച്ച് ഇതിൻ്റെ പുറത്തെ തൊലി ഇങ്ങനെ എടുക്കുന്നതാണ്. എന്നിട്ട് അത് ഉണങ്ങി സെറ്റപ്പാക്കുമ്പോഴാണ് ഇഞ്ചി ആവുന്നത്. നമുക്ക് അങ്ങാടിക്കടകളിൽ പോയി ഇതാണ് അതിൻ്റെ വള്ളി എന്നത്. കണ്ടോ, ഇതേന്ന് ഇടിച്ച് അത്യാവശ്യം നല്ല വലിപ്പം തന്നെയുള്ള ഇതാണ് ഇത്. ഇതേലെ ഒരു സൈസ് മുള്ളുണ്ട്. ഇത് വള്ളിയാണ്. ഈ വള്ളി പോലെ പടർന്നു വരുന്ന സാധനമാണ്. ഇത് കട്ട് ചെയ്തിട്ട് ഇതേന്ന് ഇടിച്ച് തൊലിയെല്ലാം ഉരിഞ്ഞെടുത്ത് ഉണങ്ങും. ഇതാണ് നമ്മുടെ അങ്ങാടിക്കട വരുന്ന ഇഞ്ച. നമുക്ക് അറിയത്തില്ല. നമുക്ക് ഈ ഇഞ്ച ഒന്ന് ഇടിച്ചെടുക്കുന്നത് കാണാം. അത് പ്രത്യേക കാണാനൂടെ ഇതുണ്ട്. അതിനെല്ലാം ഈ വെട്ടിരുമ്പ് വെച്ച് നല്ലപോലെ ഇടിച്ച് ചാച്ചിറക്കുക. കറക്റ്റായിട്ട് ആ തൊലി തന്നെ ഇടിച്ചെടുക്കും. അതുകൊണ്ട് അവിടെ ചേച്ചി അവിടെ ഇടിക്കുന്നുണ്ട്. അത് തൊലിയായിട്ട് നല്ലപോലെ ഇടിച്ച് ഫുള്ളായിട്ട് ഇറക്കുന്നുണ്ട്. ഇവർ ആദിവാസികളാണ്. ഇവർ തണ്ണിത്തോട് ഭാഗത്തോട്ട് താമസിക്കുന്ന ഇവിടുന്ന് ഇതിൻ്റെ പടർന്ന് കിടക്കുന്നത് ഇവിടുന്ന് ഇത് പോയി വെട്ടിയെടുത്ത് ഇവിടെ കൊണ്ടിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഉണങ്ങി എന്നിട്ട് ഇത് ഇറക്കിയിട്ട് ഇവിടെ സൈഡിലിട്ട് ഉണങ്ങിയാണ് അങ്ങാടിക്കടയിൽ കൊടുക്കുന്നത്. ഇവർക്ക് കൊടുക്കുമ്പോൾ തുച്ഛമായിട്ടുള്ള റേറ്റാണ് കിട്ടുന്നത്. ഇത് അവർ അങ്ങാടിക്കടയിൽ നിന്ന് അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ വിൽക്കുന്നുണ്ട്. അങ്ങാടിയിലെ തൊലിയാണിത്. നമ്മൾ ചേട്ടനോട് ചോദിക്കാം ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കച്ചവടം, ഇതെങ്ങനെയാണെന്നൊക്കെ ചോദിക്കാം. ഇവിടെ ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞാൽ ഇവിടത്തേക്ക് നാട്ടുകാർക്ക് കൊടുക്കുക. നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രത്തേക്ക് അവർക്ക് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര രൂപ കിട്ടും? അപ്പം ഞങ്ങൾ ഒരെണ്ണം കൊടുത്താൽ ഞങ്ങൾക്ക് 100 രൂപ വെച്ച് കിട്ടും. ഒരെണ്ണം കൊടുത്താൽ 100 രൂപ വെച്ച് കിട്ടും. അത് ഇവിടെ കിട്ടും. നമുക്ക്
വെളി അങ്ങാടിക്കടയൊക്കെ കൊടുക്കുന്നെങ്കിൽ ചിലയിടത്തിൽ 60 രൂപ കിട്ടും, ചിലയിടത്ത് 70 രൂപ കിട്ടും. എന്തായാലും നീളം എടുക്കുന്നുണ്ട് ഇതിന്? അതിന് നമുക്ക് കണക്കില്ല. കണക്കില്ല. അല്ല, ഈ തൊലി എത്ര നീളത്തിലാണ് നിങ്ങൾ കൊടുക്കുന്നത്? അത് എത്ര നമ്മൾ ഇത് തൊലി ഇതെന്ന് പറഞ്ഞാൽ ഇത് ഉണങ്ങി കഴിയുമ്പോൾ അവനെ മടക്കുക, മടക്കി അവനെ കെട്ടുന്ന രസമാണ്, കാണാൻ രസമുണ്ട്. അങ്ങനെ കെട്ടിക്കൊണ്ട് ചിലപ്പോൾ നമുക്ക് എത്ര ദിവസം ഇത് ഉണങ്ങണം? ഇത് ഇഞ്ചപ്പരുവാക്കണേ നല്ല വെയിലൊക്കെ ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും. ഒരു ദിവസം കൊണ്ടല്ലേ? പിന്നെ ഇതിനി ഞെവിടി പൊടിക്കുകയോ അങ്ങനെ ഒന്നും വേണ്ട. അത് ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കൊണ്ടുപോയി ഓരോരുത്തർ ഓരോന്ന് മേടിച്ച് കൊണ്ടുപോയി ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഉപയോഗം ഇങ്ങനെയുള്ളൂ. ഇതിൻ്റെ ഒരു സാധനവും നമുക്ക് കളയേണ്ട കാര്യമില്ല. എന്താ ഇത് നമ്മൾ ആവശ്യമായിട്ട് അടുത്ത് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് ഇപ്പം നമുക്ക് വലിയവർക്ക് കുളിക്കാം, ഇപ്പം കുളിക്കാം, നമുക്ക് കൊടുക്കാം. അപ്പം ഇതിനൊരു പതയുണ്ട്, സോപ്പ് പതയുണ്ട്. നല്ല ഇത് ആയുർവേദ മരുന്ന് പോലെ. ഒരു സോപ്പും പത ഇതാണ്ട് ഇതുണ്ട്, ഒരു പതയുണ്ട്, ഇതേ സോപ്പും പതയുണ്ട്. അല്ല, ഇത് വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, നമ്മുടെ ശരീരത്തിന് ദോഷമൊന്നും ഉണ്ടാവുന്ന ഒന്നുമില്ല. പറഞ്ഞ 10 മിനിറ്റ് നമ്മുടെ കണ്ണിലോട്ടൊന്ന് തെറിച്ച ഒരു 10 മിനിറ്റ് നമുക്ക് ചിലവർ ഇതുണ്ട്. അത് കുളിച്ച് കഴിയുമ്പോഴത്തേനും അത് മാറും. അതപ്പം കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന നേരത്തെ പച്ചക്ക് കുളിപ്പിക്കാത്തത് ഉണങ്ങി കൊടുക്കുമ്പോൾ ഈ പശുപശപ്പൊക്കെ മാറും. ഇതാകും പിടിച്ച് മാറിക്കോളും. പിന്നെ വിഷയമില്ല. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ എളുപ്പമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞ കാര്യം ഇത് ഒരു സാധനം നമുക്ക് അപേക്ഷിച്ചിട്ട് വെറുതെ കളയേണ്ട കാര്യമില്ല. ഇതിൻ്റെ പുറംതൊലി നമ്മളെടുത്ത് സൂക്ഷിച്ച് നോക്കുന്നെങ്കിൽ നമ്മുടെ ചകരിയല്ലേ പാത്രം കഴുകുന്നത്, അതിന് ഏറ്റവും തുല്യം അത് കഴുകാൻ. ഏത് കാലവും വെളുക്കും. പിന്നെ അത് തന്നെ ഇത് നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് അതെടുത്ത് കളയേണ്ട കാര്യമൊന്നുമില്ല. അത് നമുക്ക് ഉപയോഗം. എന്ന് പറഞ്ഞാൽ വണ്ടി വാഷ് ചെയ്യാൻ ഇഷ്ടമാണ്. വണ്ടി കഴുകാൻ വാഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മളെ 3 കുളിയുണ്ട്. ഇതിൻ്റെ ഒരു വർഷം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 3 കുളി കുളിക്കാം. 3 കുളി കഴിച്ചാൽ അത് പിഴിഞ്ഞ് മാറ്റി വെച്ചാൽ വണ്ടി വാഷ് ചെയ്യാൻ ഫസ്റ്റ് ഒരു പോറൽ പോലും വണ്ടിക്ക് വരത്തില്ല. അത്ര സോഫ്റ്റാ. അതാണ് സ്പോഞ്ചാ സാധനം. അതുകൊണ്ട് നമ്മളിങ്ങനെ കീറിപ്പോൾ ഇങ്ങനെ തടി നമ്മൾ എടുക്കുമ്പോഴുള്ള ഇങ്ങനെ ഒരു ഇതുള്ളൂ. ഇത് കഴുകി വൃത്തിയായി കഴിയുമ്പോൾ വാഷായി കഴിയുമ്പോൾ പിടിച്ചു നോക്കും. ഇപ്പം തന്നെ പിടിച്ചു നോക്കും. ഇത് കൊള്ളാം സംഭവം കേട്ടോ. സ്പോഞ്ച് പോലെ തന്നെ കേട്ടോ, അടിപൊളി സെറ്റപ്പാണ് കേട്ടോ. ഇത് വണ്ടി ശരിയാ പറഞ്ഞത്, ഇത് വണ്ടി കഴിയാനൊന്നും വണ്ടി പോകത്തില്ല സാധനം. നമ്മളൊന്ന് കഴുകിയെടുക്കാമെങ്കിൽ നല്ല വെട്ട സാധനമാണ്. ഈ സാധനം എങ്ങനെ ഇത് ഉണ്ടാക്കുന്നത് എല്ലാവർക്കും ഒന്നും അറിയത്തില്ല. കാരണം ഇതാണ് ഇതിൻ്റെ പുറകിലത്തെ ഒരു കാഴ്ച. ഇത് ഇങ്ങനെ ഇടിച്ച് നമ്മൾ ആയുർവേദ അങ്ങാടി കടകളിൽ ഈ സാധനം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്, അത് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നേ അറിയത്തുള്ളൂ. ഇഞ്ചി എങ്ങനെ ഒടിച്ചുണ്ടാക്കും, ഇതൊക്കെ ഒരു ദിവസം എത്ര ഇഞ്ചി ഇങ്ങനെ എന്തോരം എത്ര കെട്ട് അങ്ങനെ എന്തെങ്കിലും കണക്കുണ്ടോ? ഇതിനകത്ത് കണക്കില്ല. എന്ന് പറഞ്ഞ കാര്യം ഇത് ഒരുപാട് നമുക്ക് കഷ്ടപ്പെടുന്നൊരു സാധനമല്ല. അധികം ഇത് ചിലവുള്ള സാധനമല്ല. അല്ല, ചിലവുള്ളതാ. പക്ഷെ ഇതുപോലെ കമ്പയിൽ നിറക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഇവിടെ മരം കയറിയിട്ട് അതിന് വെട്ടി ഇറക്കണം. വെട്ടി ഇറക്കി താഴെ കൊണ്ടുവന്ന് വെട്ടി പറക്കി ഇവിടെ വരുമ്പോഴത്തേനും നമുക്ക് ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് ഒരു ഇതാവും, ടയേർഡാവും. ടയേർഡായി കഴിയുമ്പോഴത്തേന് പിന്നെ ചിലപ്പോൾ നമ്മുടെ ചിലർ വേണ്ടി 1-2 അടിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഇഞ്ചി ഇറക്കണമെങ്കിൽ കമ്പയെന്ന് ചേട്ടൻ പറഞ്ഞ് നമ്മൾ ഇറക്കണമെങ്കിൽ ഇച്ചിരി താമസമുള്ള പരിപാടിയാണ്. കാരണം ഇതെല്ലാം ഇടിച്ച് ഇറക്കണമെങ്കിൽ പാടാ. വെട്ടുമ്പോൾ വെച്ച് വെട്ടിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ബാക്കി വശം വെച്ചിട്ട് ഇടിച്ചിടിച്ച് ഇളക്കാൻ പറ്റും. അത് നമ്മൾ കാണാം അവിടെ നമുക്ക് നാര് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിനി എല്ലാം കഴിഞ്ഞ് എടുത്തു വരണമുള്ള താമസമുണ്ട്. നമ്മളത് നോക്കണം. അതുകൊണ്ട് ഒരു ദിവസം ഇത്രയ്ക്ക് അവരെടുക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പറയാൻ നോക്കത്തില്ല, നമുക്ക് എൻ്റെ ഇത് പറയാൻ നോക്കത്തില്ല. പിന്നെ ഇതെല്ലാം നല്ല കണ്ടെന്ന് നല്ല ഇതിൻ്റെ ഉപയോഗിക്കുന്ന ഈ തടി വണ്ണുള്ളതൊക്കെ ഉണ്ട്. അതിലെണ്ണൊക്കെ അടിച്ചാൽ നല്ല തണുപ്പത്ത് കുഞ്ഞുങ്ങളെ ഉറക്കാൻ സുഖമാണ്. കടത്തിയൊന്ന് താഴ്ന്നുള്ള തണുപ്പടിക്കുകയല്ല. മെത്തങ്കായ സൂപ്പർ സാധനം ഇത്. അപ്പോൾ ചേട്ടന് വേറെ എന്തെങ്കിലും ജോലിയുണ്ടോ? അപ്പോൾ ഇത് തന്നെയാണ് പരിപാടി? എൻ്റെ പരിപാടി ഇത് തന്നെ. എൻ്റെ ഇത് നേരത്തെ എൻ്റെ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നല്ലോ എൻ്റെ ഫോട്ടോ. ഞങ്ങൾ ഇഞ്ചാലിന്ന് ഇവിടെ വെച്ച് ഉണ്ടല്ലേ? അല്ല, മനോരമയിലും TV-യിലും എല്ലാ ചാനലും ഉണ്ടായിരുന്നല്ലേ? എത്ര വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട്? എനിക്കിപ്പോൾ 55 വയസ്സുണ്ട്. 55 വർഷം കൊണ്ടുണ്ട്. 55 വർഷം. അപ്പോൾ ഒരു വയസ്സ് തൊട്ടുണ്ടോ? ഒരു വയസ്സ് നമ്മൾ തുടങ്ങി. നമ്മുടെ അപ്പനമ്മ അതില്ലേ ജോലി. ഇതിന്റെ പരിപാടിയുടെ പുറകെയൊക്കെ. അപ്പോൾ ഒരു ദിവസം ഇത് എത്ര അടിക്കും ഇങ്ങനെ കണക്കെന്തെങ്കിലും ഉണ്ടോ? അതാ പറഞ്ഞത് നമുക്ക് പണിക്ക് നമുക്ക് എളുപ്പം ഉണ്ടെങ്കിൽ മരം കയറാതിരിക്കുന്നുണ്ടെങ്കിൽ എളുപ്പം പണിയാം. ഇത് എവിടെ നിന്നാ ഇങ്ങനെയുള്ള കമ്പ് വെട്ടിക്കൊണ്ട് വരുന്നത്? ഇപ്പൊ ഇത്തിരി ദൂരെ പോകണം, ഇവിടെ അടുത്തൊന്നുമില്ല. ഇതപ്പോ ഫോറസ്റ്റുകാരുടെ വിഷയങ്ങളോ പ്രോബ്ലങ്ങളോ എന്തെങ്കിലും ഉണ്ടോ അവരെ? അത് അവര് നമുക്ക് സഹായമല്ലേ. ഇഞ്ചയൊന്നും ഇങ്ങനെ വെട്ടുന്നതിന് അവർക്കൊന്നും കുഴപ്പമില്ല, സപ്പോർട്ട് ചെയ്യുന്നു. നമ്മുടെ ഉപജീവന മാർഗം ആയിക്കൊണ്ട് അതിന് നമ്മൾ വേറെ ശല്യം ചെയ്യുന്നില്ല. അത് അവർക്കും ഗുണമുള്ളത്, എനിക്കും ഗുണമുള്ളത്. അപ്പൊ അവര് മരത്തിൽ കിടക്കുന്ന സാധനം നമ്മൾ വെട്ടിക്കളഞ്ഞാൽ അവർ മരം നന്നായി വരും.
ഓക്കെ. അപ്പോൾ എനിക്ക് 10 രൂപ അതിനകത്ത് കിട്ടും. ഓക്കെ ഓക്കെ. അങ്ങനെ 2 ഗുണങ്ങളുണ്ട്. അല്ല നമ്മുടെ ഉപജീവന മാർഗം അപ്പോൾ വേറെ ദോഷമൊന്നും ഒരു ദോഷം ഇതിനകത്തില്ല. ഇല്ല. ഓക്കെ ഓക്കെ. അല്ല നിങ്ങളൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എടുക്കുന്നതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്, അവരതിൻ്റെ എതിർപ്പായിട്ട് വരുമോ എന്ന് നമ്മൾ ചോദിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ജീവിതമാർഗ്ഗം ആകുമ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു കുഴപ്പമോ കാര്യങ്ങളൊന്നും ഒന്നുമില്ല. എല്ലാ സാറുമാർക്കും നമ്മളെ അറിയാവുന്ന കാര്യം. പിന്നെ അവർക്ക് ആനക്കുട്ടിയിലൊക്കെ നമ്മൾ കണ്ടെന്നു അവർ പറയുമ്പോൾ 2 കെട്ട് 3 കെട്ട് കൊടുക്കണം. ഇപ്പം അവിടെ എന്ന് പറയുമ്പം അവർ ഇതിങ്ങനെ നാരായിട്ട് അവരാളുണ്ടല്ലോ, ഇവരെ കൊണ്ടുവന്ന് ഉണക്കിയിട്ട് നാരായിട്ട് കീറും. നാര് കീറി അവർ കവറിനകത്താക്കി ബാക്കി ചെയ്ത് കൊടുക്കും. അവിടെ തന്നെ അല്ലേ? ഓക്കെ ഓക്കെ. ഇവരൊക്കെ നാച്ചുറലായിട്ട് ഇഞ്ചി ഇറക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിച്ചിരുന്നത്. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതുപോലുള്ള നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോയിൽ കാണാമെന്ന വിശ്വാസത്തോടെ സൈൻ ഓഫ് ചെയ്യുന്നു. ബൈ ഓൺലൈൻ ട്രാവൽ ടെക്. ടാറ്റ.